എല്ലാവർക്കും ബെസ്റ്റ് പിക്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അൾട്രോസ് ടർബോ പെട്രോൾ മോഡലിനെ കുറിച്ചാണ്. പക്ഷെ അതിനു മുമ്പ് നിങ്ങളിതൊരു ബാക്കിയുള്ള വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഐ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. കൂടാതെ ചാനൽ ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഞെക്കുക. ടർബോ പെട്രോൾ എഞ്ചിനോട് കൂടി അൾട്രോസ് മോസ്റ്റ് പ്രോബബ്ലി 2020 ഡിസംബറോടെ അല്ലെങ്കിൽ 2021 ജാനുവരിയോടെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അൾട്രോസിൽ വരാൻ പോകുന്ന ടർബോ പെട്രോൾ എഞ്ചിൻ ഇപ്പം നിലവിലുള്ള 1.2 ലിറ്റർ എഞ്ചിൻ തന്നെ റീട്യൂൺ ചെയ്തെടുക്കുന്നതാണ്. അതായത് നമുക്കിപ്പോൾ നെക്സോണിൽ അറിയാമല്ലോ, നെക്സോണിൽ വരുന്നത് ഈ സെയിം 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. പക്ഷേ അതിന് 120 PS പവർ ഉണ്ട്. അൾട്രോസിന് 110 PS പവറും 140 ന്യൂട്ടൺ മീറ്റർ സ്റ്റോർക്കും ആയിരിക്കും ഉണ്ടാവുക. നിലവിൽ അൾട്രോസിലുള്ള 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ വിത്ത് 84 PS പവർ ആൻഡ് 113 ന്യൂട്ടൺ മീറ്റർ സ്റ്റോർക്കും ടർബോ പെട്രോൾ എഞ്ചിൻ വന്നാലും അവൈലബിൾ ആയിരിക്കും. അൾട്രോസിൻ്റെ ബേസ് വേരിയൻറ്റുകളിലൊന്നും മോസ്റ്റ് പ്രോബബ്ലി ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നതായിരിക്കില്ല. XT വേരിയൻറ്റ് മുതലാണ് ടർബോ പെട്രോൾ എഞ്ചിൻ അവൈലബിൾ ആയി തുടങ്ങുക. അതായത് സെക്കൻഡ് ടോപ്പ് വേരിയൻറ്റ് മുതലാണ് ടർബോ പെട്രോൾ എഞ്ചിൻ അവൈലബിൾ ആയിരിക്കുക. XT വേരിയൻറ്റിൽ മാത്രമല്ല XT, XZ, XZ ഓപ്ഷണൽ എന്നീ 3 വേരിയൻറ്റുകളിൽ ടർബോ പെട്രോൾ എഞ്ചിൻ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഈ വാഹനത്തിൻ്റെ ബേസ് വേരിയൻറ്റുകളാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ടർബോ പെട്രോൾ എഞ്ചിന് വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് ടർബോ പെട്രോൾ എഞ്ചിൻ്റെ എക്സ്പെക്റ്റഡ് ഡീറ്റെയിൽഡ് പ്രൈസ് നോക്കാം. ടാറ്റ അൾട്രോസ് ടർബോ പെട്രോൾ എഞ്ചിനോട് കൂടിയ XT വേരിയൻ്റ് പ്രൈസ് 7.99 lakh rupees, XT ഓപ്ഷണൽ വേരിയൻ്റ് പ്രൈസ് 8.19 lakh rupees, XZ വേരിയൻ്റ് പ്രൈസ് 8.59 lakh rupees, XZ ഓപ്ഷണൽ വേരിയൻ്റ് പ്രൈസ് 8.75 lakh rupees ആയിരിക്കും. ഓപ്ഷണൽ വേരിയൻ്റ് ആക്ച്വലി ഡ്യുവൽ ടോൺ ആണ്. അൾട്രോസിന് ടർബോ പെട്രോൾ മോഡൽ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടി എന്തായാലും അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ റൂമേഴ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് DCT ഓട്ടോമാറ്റിക് ആയിരിക്കും അവൈലബിൾ ആയിരിക്കുക എന്ന്. കാരണം നെക്സ്റ്റ് ഓൺലി അടുത്ത് തന്നെ ടാറ്റ DCT ഓട്ടോമാറ്റിക് ലോഞ്ച് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അൾട്രോസ് ടർബോ മോഡലിനെ നാച്ചുറലി ആസ്പിറേറ്റഡിൽ നിന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നിർത്താനായിട്ട് ടാറ്റ ഡിഫറെൻറ്റ് കളർ ഓപ്ഷൻസും അവൈലബിൾ ആക്കും എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ബ്ലൂ കളർ ഇപ്പോൾ നിലവിലുള്ള അൾട്രോസിൽ അവൈലബിൾ അല്ലാത്ത കളറാണ്. നിലവിലുള്ള നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിന് ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റിനൊന്നും അങ്ങനെ പ്രീതിപ്പെടുത്താൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ടാറ്റ ടർബോ പെട്രോൾ എഞ്ചിനോട് കൂടി അൾട്രോസ് ലോഞ്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അൾട്രോസ് ടർബോ പെട്രോളിന് വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള 1.2 ലിറ്റർ എഞ്ചിനും അത്യാവശ്യം പവർഫുൾ ആണ്. നമ്മുടെ റോഡ് കണ്ടീഷൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അഡീക്വേറ്റ് പവർ അത് ഓഫർ ചെയ്യുന്നുണ്ട്. അൾട്രോസ് ഈ സെഗ്മെൻറ്റിൽ തന്നെ ഫീച്ചർ റിച്ച്, സേഫ് ആൻഡ് സ്പേഷ്യസ് കാർ ആണല്ലോ. ഈ ഫാക്ടേഴ്സ് ഒക്കെ കൊണ്ട് തന്നെയാണ് അൾട്രോസ് ഇന്ത്യൻ മാർക്കറ്റിൽ വിജയിച്ചത്. ഇനിയിപ്പോൾ ടർബോ പെട്രോൾ എഞ്ചിനും കൂടെ വരുമ്പോൾ ആൾക്കാർക്ക് ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്നും വിചാരിക്കാം. ഇന്നത്തെ അൾട്രോസ് ടർബോ പെട്രോൾ മോഡലിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ചാനൽ എന്തായാലും ഇഷ്ടപ്പെട്ട് കാണും. അതുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഞെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.